പ്രൈസ് ദി ലോർഡ്. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രൈസ് ദി ലോർഡ്. దేవుని యొక్క అతి పరిశుద్ధ నామం మహిమపరచబడును గాక. പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ച ഒരു പ്രവചന ശബ്ദം നിങ്ങളോട് ഈ സമയത്ത് അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. పరిశుద్ధాత్మ దేవుడు నాతో మాట్లాడిన ఒక ప్రవచన వాక్యము మీ అందరికీ తెలియజేయాలని నేను ఆశపడుతున్నాను. പരിശുദ്ധാത്മാവിനോട് ഇപ്രകാരമാണ് പറഞ്ഞത്. పరిశుద్ధాత్మ దేవుడు నాతో ఈ విధంగా తెలియజేస్తున్నాడు. നിങ്ങളെ ചില കൾച്ചറുകളെ തകർക്കുവാനായി കർത്താവ് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ఆమె మిమ్మల్ని కొన్ని సాంప్రదాయాలను తొలగించడానికి దేవుడు ఉపయోగించాలని ఆశపడుతున్నాడు. ആമേൻ. അഭിഷേകം പ്രാപിച്ച ദൈവമക്കളെ, అభిషేకం పొందుకున్న దేవుని బిడ్డలారా, നിങ്ങളെ അഭിഷേകം ചെയ്തതിന്റെ പുറകിൽ ദൈവത്തിന്റെ ചില ഉദ്ദേശങ്ങളാണ്. దేవుడు మిమ్మల్ని అభిషేకించిన దాని వెనుకల ఒక ఉద్దేశము దేవుడు కలిగి ఉన్నాడు. അത് പ്രിയമുള്ളവരെ, നിങ്ങളെ കൊണ്ട് ചില ദേശങ്ങളിലെ കൾച്ചറുകളെ പൊട്ടിക്കുവാൻ, ചില രാജ്യങ്ങളിലെ കൾച്ചറുകളെ പൊട്ടിക്കുവാൻ, ചില ഐലൻഡുകളിലെ കൾച്ചറുകളെ പൊട്ടിക്കുവാൻ, ചില ഭൂഖണ്ഡങ്ങളിലെ കൾച്ചറുകളെ പൊട്ടിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ఆమె మీ ద్వారా కొన్ని పట్టణాల యొక్క, గ్రామాల యొక్క, రాజ్యాల యొక్క, కొన్ని భూఖండాల యొక్క సాంప్రదాయాలను తొలగించాలని దేవుడు మీ గురించి ఆశపడుతున్నాడు. അവൻ ഇന്ന് നിങ്ങൾ ഈ ദൂതനെ സ്വീകരിച്ച് പ്രാർത്ഥിക്കുക. ఈ సమయంలో ఈ ఒక వాక్యంని మీరు స్వీకరించి ప్రార్థన చేయండి. പരിശുദ്ധാത്മാവ് നിങ്ങളെ കുറിച്ച് അങ്ങനെ ആഗ്രഹിക്കുന്നു. పరిశుద్ధాత్మ దేవుడు మీ గురించి ఆ విధంగా ఆశపడుతున్నాడు. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 28-ാം അധ്യായത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ പൗലോസ് മെലീത്ത ദ്വീപിൽ പ്രാണരക്ഷാർത്ഥം കയറിപ്പറ്റിയ ഒരു സംഭവം നമുക്ക് കാണുവാൻ കഴിയും. ఆమేన్. అపోస్తల కార్యములు 28వ అధ్యాయము మనం చదివినట్టయితే తన ప్రాణాన్ని రక్షించడం కొరకు అపోస్తలైన పౌలు ఆ యొక్క మెలీతా ద్వీపంలోకి వచ్చినట్టు మనం చూడగలుగుతాం. വേദപുസ്തകം പറയുന്നത് അവിടെ അപ്പോൾ ശീതകാലമായിരുന്നത് കൊണ്ട് തീ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പൗലോസ് വിറക് പിറക്കിയപ്പോൾ ഒരു ജന്തു, ഒരു അണലി അവന്റെ കൈക്ക് തൂങ്ങി എന്ന് വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നു. అక్కడ అది అప్పుడు శీత కాలం కనుక అక్కడ చలి కాచుకున్నటకై పౌలు పుల్లలు ఏరుతున్న సందర్భంలో ఒక సర్పం వచ్చి అతని చేతుకు చుట్టబడినట్టు మనం చూడగలుగుతాం. ആ ദേശവാസികൾ, അവിടെയുള്ള മെലീത്ത ദ്വീപിലെ ദേശവാസികൾ ബർബരന്മാർ അത് കണ്ടപ്പോൾ ഇപ്രകാരം പറയുകയാണ്, ഹല്ലേലൂയ, നിശ്ചയമായും ഈ മനുഷ്യൻ ഒരു കൊലപാതകനാണെന്ന് പറയുകയാണ്. ఎప్పుడైతే ఆ ద్వీపవాసులు అది చూసినప్పుడు వాళ్ళు ఏమంటున్నారంటే నిజంగా ఈ యొక్క వ్యక్తి నరహంతకుడే అని వాళ్ళు చెప్తున్నారు. നീതിദേവി അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് അവന്റെ കൈക്ക് അണലി ചുറ്റിയതെന്ന് അവർ പറയുകയാണ്. నీతి దేవత ఇతన్ని చూసింది, ఇంకా ఇతన్ని బ్రతకనివ్వదు గనుక ఇతన్ని ఈ క్షణమే చంపేస్తుంది అని వాళ్ళు అనుకున్నారు. ആ ദേശനിവാസികൾ ഇന്നലെ വരെയും അവൻ വിശ്വസിച്ചിരുന്നത് അങ്ങനാണ്. അങ്ങനെ സംഭവിച്ചാൽ നീതിദേവിയുടെ ശാപം കാരണമാണ് അവനെ ജീവിച്ചിരിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണ് എന്നൊരു സമ്പ്രദായം, എന്നൊരു വിശ്വാസം അക്കൂട്ടർക്കുണ്ടായിരുന്നു. ఆమెన్. అక్కడ ఉన్న ద్వీపవాసులు అప్పటి వరకు ఏం నమ్ముతుండే అంటే ఆ యొక్క సర్పము ఒక వ్యక్తికి చుట్టబడిందంటే అతడు నరహంతకుడు, అతడు పాపం చేసిన వ్యక్తి కాబట్టి నీతి దేవత ఇంకా అతన్ని బ్రతకనివ్వదు అని అప్పటి వరకు వాళ్ళకు ఉన్న ఒక సాంప్రదాయం. എന്നാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, അവനോ പൗലോസോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു എന്ന് കാണുവാൻ കഴിയുന്നു. కానీ మనం అక్కడ చూసినట్టయితే పౌలు ఆ యొక్క పాముని ఆ మంటలో పడేసినట్టు మనం చూడగలుగుతాం. അവൻ ദോഷം ഒന്നും പറ്റിയില്ല. అతనికి ఏ హాని కూడా జరగలేదు. പക്ഷെ ഇവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, కానీ వాళ్ళు ఆ ద్వీపవాసులు చూస్తూ ఉన్నారు. ഇപ്പോൾ അവൻ വീർത്തും, ഇപ്പോൾ അവൻ ചത്തു വീഴും, ഇപ്പോൾ അവന്റെ പ്രാണൻ വിട്ടു പോകും, ഇപ്പോൾ പൗലോസ് തീരും എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ఇప్పుడు అతడు పడిపోతాడు, అతను ప్రాణం విడిచిపెడతాడు, ఇప్పుడు అతడు చనిపోతాడు అని అక్కడ ఉన్న వాళ్ళందరూ ఆలోచిస్తున్నారు. കുറെ സമയം കഴിഞ്ഞിട്ടും പൗലോസിന് ഒന്നും സംഭവിച്ചില്ല എന്ന് കണ്ടപ്പോൾ അവരുടെ രീതി മാറി, അവരുടെ സംസാരം മാറി. చాలా సమయం అయిన తర్వాత కూడా పౌలుకి ఏం కాకపోవడం వాళ్ళు చూసి వాళ్ళ మాట మారింది, వాళ్ళ తీరు మారింది, അവരുടെ മനസ്സ് മാറി, వాళ్ళ మనసు మారింది. അവൻ ഇന്നലെ അല്പസമയം മുമ്പ് വരെ ഹല്ലേലൂയ ഇവനൊരു കൊലപാതകൻ എന്ന് പറഞ്ഞവൻ ഇപ്പോൾ പറയാ ഇവനൊരു ദേവനാണ്. ఆమెన్. ముందు వరకు ఇతడు ఒక నరహంతకుడు అని చెప్పే వాళ్ళే ఇప్పుడు అతన్ని ఒక దేవుడిలాగా భావిస్తున్నారు. വേദപുസ്തകത്തിൽ നോക്കുമ്പോൾ ഏകദേശം 3 മാസത്തോളം പൗലോസ് ആ ദ്വീപിൽ താമസിക്കുവാനും അനേകരെ യേശുവിലേക്ക് നേടുവാനും സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ఆమెన్. మన వాక్యంలో చదివినట్లయితే 3 నెలలు పౌలు ఆ ద్వీపంలో ఉండి అనేకులను విశ్వాసంలోకి నడిపించినట్టు మనం చూడగలుగుతాం. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇന്ന് ഈ സമയത്ത് പരിശുദ്ധ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിന് ചില സമ്പ്രദായങ്ങളെ, ചില അന്ധവിശ്വാസങ്ങളെ
ഒക്കെ തകർത്ത് കളയുവാനുള്ള ശക്തിയുണ്ട്. ఆమెన్ ప్రియ దేవుని బిడ్డలారా, ఈ సమయం నా దేవుడు మీతో ఏమని తెలియజేస్తున్నాడంటే, మిమ్మల్ని దేవుడు అభిషేకించిన దాని వెనకాల కొన్ని సాంప్రదాయాలను, కొన్ని అంధవిశ్వాసమును కొట్టివేయడానికి దేవుడు ఆశిస్తున్నాడు. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ഇന്ന് ഈ സമയത്ത് ആമേൻ പറഞ്ഞ് ദൂതിനെ സ്വീകരിക്കുക. విశ్వసించే వాళ్ళు ఈ యొక్క ప్రవచన వాక్యంకు ఆమేన్ చెప్పి స్వీకరించండి. ഇന്നലെ വരെയുള്ള മെലീത്തയുടെ അവസ്ഥകളെ, സമ്പ്രദായങ്ങളെ മാറ്റിമറിക്കുവാൻ അഭിഷേകം ഉള്ള ഒരു പൗലോസിന് കഴിഞ്ഞെങ്കിൽ, അഭിഷേകം ലഭിച്ച നിങ്ങളെ കൊണ്ടും കർത്താവിന് ചില സമ്പ്രദായങ്ങളെ പൊളിച്ചെഴുതുവാൻ കഴിയുമെന്ന് ഈ സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രവചനാത്മാവിൽ വിളിച്ചു പറയുക. ఆమేన్. అప్పటి వరకు ఆ యొక్క మెలితా దీపంలో ఉన్న ఆ సాంప్రదాయాలను, ఆ పరిస్థితులను కొట్టివేయడానికి అభిషేకం కలిగిన ఒక్క వ్యక్తి వల్ల అయినట్టయితే, అభిషేకం కలిగిన మీ ద్వారా కూడా సాంప్రదాయాలను కొట్టివేయాలని దేవుడు ఆశపడుతున్నాడు. അത് നിങ്ങളെ അപ്രകാരം ഉപയോഗിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. మిమ్మల్ని కూడా ఆ విధంగా ఉపయోగించాలని దేవుడు നിങ്ങളെ കൊണ്ട് ఆశపడుతున్నాడు. ചില സമ്പ്രദായങ്ങളെ പൊളിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. మీ ద్వారా కొన్ని సాంప్రదాయాలను తొలగించాలని దేవుడు നിങ്ങളെ കൊണ്ട് ചില ఆశపడుతున్నాడు. കൾച്ചറുകളെ തകർത്ത് കളയുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. మీ ద్వారా కొన్ని సాంప్రదాయాలను తీసివేయాలని దేవుడు ఆశపడుతున్నాడు. അതിനാണ് കർത്താവ് നിങ്ങളെ അഭിഷേകം ചെയ്യുന്നത്. దాని కొరకు దేవుడు మిమ్మల్ని ദൈവം అభిషేకించున్నాడు. നിങ്ങളെ അപ്രകാരം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. దేవుడు మిమ్మల్ని ఆ ప్రకారంగా ఉపయోగించాలని ഒരു വാക്ക് ఆశపడుతున్నాడు. പ്രാർത്ഥിക്കാം. ఒక మాట ప్రార్థన చేసి, പിതാവേ, ഞങ്ങൾ നന്ദി പറയും. దేవా వందనాలు ഈ తెలియజేస్తున్నాను. സമയം അപ്പനങ്ങ് സംസാരിച്ചതിന് നന്ദി. ఈ సమయంలో మీరు మాతో మాట్లాడినందుకు వందనాలు. കർത്താവെ, ഞങ്ങളെ കാണുന്ന ഓരോ വ്യക്തികളെയും കർത്താവ് ഉപയോഗിച്ചാട്ടെ. దేవా, మమ్మల్ని చూసిన ప్రతి ఒక్కరిని మీరు ఉపయోగించండి. അവരുടെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകം കൊണ്ട് ചില സമ്പ്രദായങ്ങളെ പൊളിക്കുവാൻ തക്കവണ്ണം, തകർക്കുവാൻ തക്കവണ്ണം ഈ നാളുകളിൽ ദൈവരെ കരങ്ങളിലെടുത്ത് ഉപയോഗിച്ചാട്ടെ. దేవా, వాళ్ళ మీద ఉన్న అభిషేకం ద్వారా కొన్ని సాంప్రదాయాలను తొలగించడానికి దేవా మీరు వాళ్ళను ఉపయోగించుకోండి. അനേകരെ യേശുവിന് വേണ്ടി നേടുവാൻ അവരെ സഹായിച്ചാട്ടെ കർത്താവ്. అనేకులను యేసయ్యలోకి తీసుకొచ్చే వాళ్ళుగా వీళ్ళని మార్చండి ప్రభువా. കർത്താവെ, അവരെ ബ്ലസ് ചെയ്യും. దేవా, అందరిని బ్లెస్ ഒരു చేసి അത്ഭുതമാകട്ടെ. గొప్ప అద్భుతంగా మార్చి യേശുവിന്റെ നാമത്തിൽ തന്നെ. యేసు నామములో అడుగుతున్నాం తండ్రి. God bless you. దేవుడు అందరిని దీవించును గాక.